സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പരിപ്പ് വേവിച്ചെടുക്കാൻ വേണ്ടത്. ഞാൻ ഇത് അര കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാൽ അത്രയും നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിന് ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്താണ് ഈ പരിപ്പ്. ഇനി അടുത്തായിട്ട് വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മുരിങ്ങക്കായ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് സാമ്പാർ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസേ എടുക്കുന്നുള്ളൂ. മുരിങ്ങക്കായ, കുമ്പളം, ബീൻസ്, പച്ചക്കായ, മത്തൻ, 4-5 പീസ് മത്തൻ, പിന്നെ വെണ്ടക്ക ചെരിച്ച് കട്ട് ചെയ്ത് വെച്ചാണ്. വെണ്ടക്ക ഇപ്പോൾ ആദ്യം ചേർക്കില്ല. ഒന്ന് മുക്കാൽ ഭാഗം വെജിറ്റബിൾസ് വെന്തതിന് ശേഷം വെണ്ടയ്ക്കും തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുക്കുള്ളൂ. ചെരങ്ങ, ക്യാരറ്റ്, വഴുതന, വലിയ ഉള്ളി, ചേമ്പ്, പൊട്ടറ്റോ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു പാത്രത്തിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുമ്പളം, എടുത്തു വെച്ച എല്ലാ വെജിറ്റബിൾസും, ബീൻസ്, പച്ചക്കായ, മത്തൻ, പൊട്ടറ്റോ, ചേമ്പ്, വഴുതന, കുമ്പളം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വല്യുള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് വല്യുള്ളി കട്ട് ചെയ്തെടുത്തത്. കുറച്ചൊക്കെ വലിയ പീസായിട്ടാണ് ഞാൻ ഇവിടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തത്. സാമ്പാറിനാകുമ്പോൾ കുറച്ച് വലിയ പീസ് വേണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. നാലഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചു വെക്കാം. നമ്മുടെ സാമ്പാർ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് പീസൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേറൊരു പാത്രം വെക്കാം. ഇതിൽ വെണ്ടയ്ക്കും തക്കാളിയും നമ്മൾ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുളിവെള്ളവും കൂടെ ഒഴിച്ചൊന്ന് ഇത് മൂന്നുകൂടെ ഒന്ന് വേവിക്കാം. വെജിറ്റബിൾസ് വേവിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേവിച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ സെപ്പറേറ്റ് പുളിവെള്ളത്തിലാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ അര കപ്പ്, വളരെ കുറച്ച് മതി തേങ്ങ, അര കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1/2 ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില എന്നിവ എല്ലാം കൂടെ ചേർത്തിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. ഈ ചൂടായ എണ്ണയിലേക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ് ആയിട്ടുണ്ട്. ഇനി ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇത് നമ്മുടെ സാമ്പാറിനൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വളരെ കുറച്ച് ചേർത്ത് കൊടുക്കാൻ മതി. കറിവേപ്പില, ചെറിയ ഉള്ളി, വറ്റൽമുളകും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചേർക്കാം.
തേങ്ങ ഇതിൽ കിടന്ന് നല്ലോണം വറക്കണം. ഇതിലേക്ക് ഒരു ചെറിയ പീസ് സാമ്പാർ കായ ഇട്ട് കൊടുക്കാം. തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് ഉലുവ, 1/4 ടീസ്പൂൺ ഉലുവ എന്നിവ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആദ്യം നമ്മൾ പച്ചക്കറി വേവിച്ചപ്പോൾ ഇട്ടതിന്, അപ്പോൾ അതുകൊണ്ട് 1/4 ടീസ്പൂൺ മതി. തേങ്ങ വറുത്ത് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. തേങ്ങ തണുത്തതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് പുളിവെള്ളത്തിൽ വെണ്ടയ്ക്കും തക്കാളിയും വേവിച്ചെടുത്ത് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച് പരിപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി. പരിപ്പ് ഭയങ്കര തിക്കായി പോകും നമ്മുടെ സാമ്പാർ. കുറച്ച് ലൂസിലാവുമ്പോഴാണ് സാമ്പാർ ടേസ്റ്റ്. ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട്, തിക്കായിട്ട് തന്നെയാണ്. വേണമെങ്കിൽ വേണ്ടവർക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. താളിച്ച് വയ്ക്കാനൊരു പാത്രം വെച്ച് അതിൽ എണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില, ചുവന്നുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഈ താളിച്ചത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ തിളച്ചതിന് ശേഷം ഞാൻ ഓഫ് ചെയ്തതാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.